നമ്മൾ നമ്മുടെ നാടിൻ്റെ പൈതൃകത്തെക്കുറിച്ചും ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് എടുക്കാറുണ്ട്. വേദമന്ത്രങ്ങളുടെ ആലാപനത്തെക്കുറിച്ചും ഇടയ്ക്ക് ക്ലാസ് എടുക്കാറുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടെടുക്കുന്ന ക്ലാസ്സിൽ മനസ്സിന് നന്മ വരുത്തുന്ന ആചാരങ്ങളെക്കുറിച്ച് നമ്മൾ എടുത്തിരുന്നു കുറേ കാലം മുമ്പ്. ഇനി അടുത്ത സ്റ്റെപ്പ് ശരീരത്തിന് നന്മ വരുത്തുന്ന ആചാരങ്ങൾ. ഒരു 10-15 ആചാരങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. നമ്മുടെ ശരീരത്തിന് ആരോഗ്യം വരുത്താനുള്ള ആചാരങ്ങൾ, ആചാരാത് ലഭദേഹ്യായു, ആയുരാരോഗ്യ സൗഖ്യത്തിനാണ് ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നത് എന്ന് ധർമ്മശാസ്ത്രം പറയുന്നു. ആചാരങ്ങളിലൂടെ സ്വർഗത്തിലേക്ക് പോകാനല്ല, നരകത്തിലേക്ക് പോകാതിരിക്കാനല്ല, കുറേ പുണ്യമുണ്ടാക്കാനല്ല, കുറേ പാപം തേച്ച് മാച്ച് കളയാനല്ല, മറിച്ച് മനസ്സിന് നന്മ വരുത്താനുള്ള ആചാരങ്ങൾ. അത് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു. ഇനി ഇന്ന് ശരീരത്തിന് ആരോഗ്യം വരുത്താനുള്ള ആചാരങ്ങൾ. നമ്മൾ രാവിലെ നേരത്തെ ഉണരണം. 5:30 5 മണിക്ക് 4:30 ഉണരുന്നവരുണ്ട്, ഇപ്പോൾ വളരെ കുറവാണ്. എന്തിനാണ് നേരത്തെ ഉണരുന്നത്? നമ്മുടെ ബ്രെയിൻ മോസ്റ്റ് ആക്റ്റീവായ സമയമാണ്. ശരിക്കും ഒരു 4-5 മണിക്ക് എഴുന്നേൽക്കുന്ന ആളുടെ EEG ഇലക്ട്രോ എൻ സഫലോഗ്രാം എടുത്താൽ നല്ല പെർഫെക്റ്റ് 11.3 സൈക്കിൾസ് പെർ സെക്കൻഡിൽ നിൽക്കും. ബ്രെയിൻ വേവ്സ് പെർഫെക്റ്റ്ലി നോർമലായ സമയമാണ്. അപ്പോൾ വളരെ വളരെ നല്ല രീതിയിൽ ഒരു എനർജി ഉണ്ടാക്കാനും ബ്രെയിൻ ആക്റ്റീവാക്കാനും പഠിക്കാനും നല്ല നല്ല മന്ത്രങ്ങൾ ജപിക്കാനും ധ്യാനം ചെയ്യാനും നമ്മുടെ തലച്ചോറിനെ കുറേ കൂടി എനർജൈസ് ചെയ്യാനും പറ്റിയ സമയമാണ് കഴിയുന്നത്രയും നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത്. അപ്പോൾ എഴുന്നേറ്റ ഉടനെ നമ്മുടെ കിടക്കയിലൊന്ന് ഇരിക്കാറുണ്ട്. എന്നിട്ട് കരാഗ്രി വശതേ ലക്ഷ്മി കര മധ്യ സരസ്വതി ഇത് മന്ത്രം ചൊല്ലാറുണ്ട്. നിങ്ങൾക്കറിയാം, പല്ല് തേക്കാതെ നാക്ക് പൊടിക്കാതെ കുളിക്കാതെ മുഖം പോലും കഴുകാതെ കിടന്ന കിടക്കയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു മന്ത്രം ചൊല്ലാൻ നമ്മളുടെ പൂർവികർ എന്തിനാ പറഞ്ഞത്? ഹൊറിസോണ്ടൽ ആയിട്ട് കിടക്കുന്ന ബോഡി വെർട്ടിക്കലാകുമ്പോൾ ഹാർട്ടിനുണ്ടാകുന്ന പ്രഷർ ജർക്ക് ഒഴിവാക്കാനാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ 1997 അവർ പറഞ്ഞു. ലോകത്തിലുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് വീക്കായ വ്യക്തികളിൽ ഉണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കിലെ 23% ഹാർട്ട് അറ്റാക്ക് കിടക്കയിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഹാർട്ടിനുണ്ടാകുന്ന പ്രഷർ ജർക്ക് കാരണമാണ് ഉണ്ടാകുന്നത്. അത് ഒഴിവാക്കാൻ നിങ്ങൾ കിടക്കയിൽ ഒരു 30 സെക്കൻഡ് എങ്കിലും ഇരിക്കണം. 30 സെക്കൻഡോ ഒരു 3 മിനിറ്റോ ഇരിക്കണം. അത് പ്രായമാകും തോറും ഇരിക്കുന്ന സമയം കുറച്ച് കൂടണം. അപ്പോൾ ശരിക്കും നമ്മുടെ പൂർവികർ ഒരു 3000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരാചാരമാണ് കിടക്കയിലിരുന്ന് വെറുതെ കിടക്കയിലിരിക്കുന്നതിന് പകരം ഒരു മന്ത്രവും കൂടി ചൊല്ലാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ശരിക്കും ആ മന്ത്രം തീരുന്നത് വരെ ഇരിക്കും. അതൊരു 30-40 സെക്കൻഡ് 50 സെക്കൻഡ് 60 സെക്കൻഡ് ആവും. കരാഗ്രേ വസതേ ലക്ഷ്മി കര മധ്യേ സരസ്വതി കരമൂലേ സ്ഥിതാ ഗൗരി പ്രഭാതേ കരദർശനം പറഞ്ഞ് കൈ നല്ലോണം തുടച്ച് മുഖം നല്ല രീതിയിലൊന്ന് ഇതാക്കിയാൽ മുഖത്തിലെ സ്കിന്ന് ഫ്രഷാകും. അപ്പോൾ നമ്മൾ ആ സമയം വരുന്നു. അത് കഴിഞ്ഞിട്ട് സമുദ്രവചനേ ദേവി പർവ്വതസ്ഥനമണ്ഡലേ അല്ലെങ്കിൽ സ്ഥനമണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ, ഭൂമി തൊട്ട് തലയിൽ വയ്ക്കുക. അപ്പോൾ 2 മന്ത്രങ്ങളാണ് ചൊല്ലുന്നത്. എന്നിട്ട് നമ്മൾ കുനിഞ്ഞ് ഭൂമി തൊട്ട് തലയിൽ വയ്ക്കുന്നു, അല്ലെങ്കിൽ നിലം തൊട്ട് തലയിൽ വയ്ക്കുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു 30-45-50 സെക്കൻഡ് സമയം നമ്മൾ കിടക്കയിൽ ഇരിക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് നോർമലാവും, ബ്ലഡ് പമ്പിങ് സിസ്റ്റം നോർമലാകും. അപ്പോൾ അതൊരു ശരീരത്തിന് നന്മ വരുത്തുന്ന ആചാരമാണ്. ഇനി കാല് നിലത്ത് വെക്കുന്നതിന് മുമ്പ് കൈ നമ്മൾ നിലത്ത് തൊടുന്നു. ബയോസ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി കൈ വഴിക്ക് എർത്ത് ചെയ്തു പോയാൽ ശരിക്കും കാലിലൂടെ എർത്ത് ചെയ്തു പോകുന്നതിനേക്കാൾ കയ്യിലൂടെ എർത്ത് ചെയ്തു പോയാൽ കാലിൽ വാതരോഗം വേദന ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറയ്ക്കാൻ സാധിക്കും. നമ്മളീ പ്രായമായ വ്യക്തികളോടൊക്കെ പറയാറില്ലേ, വീട്ടിനകത്ത് ചെരുപ്പിട്ട് നടക്കണം. എന്തിനാണ് ചെരുപ്പിട്ട് നടക്കുന്നത്? ബയോസ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി കാല് വഴിക്ക് എർത്ത് ചെയ്തു പോകാതിരിക്കാനാണ് ചെരുപ്പിട്ട് നടക്കാൻ പറയുന്നത്. ഊണ് കഴിക്കുമ്പോൾ ആവണപ്പലക ഇതിലിരിക്കണം എന്ന് പറയാൻ കാരണം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബയോസ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എർത്ത് ചെയ്തു പോകാതിരിക്കാനാണ് ഒരു നോൺ കണ്ടക്ടറായിട്ടുള്ള പലകയിലിരിക്കണം എന്ന് പറയുന്നത്. അതുപോലെ ഇല നമ്മളെടുത്തിരിക്കുന്ന ഡ്രസ്സിന് ചെളി പറ്റാതിരിക്കാൻ ഇലയിൽ ചില രീതിക്കാറുണ്ട്. ഊണ് കഴിക്കുന്നത് ഇലയിലാണ്, ഇല കമത്തി വെച്ചിട്ട് വാഴയിലയിൽ ഇരുന്ന്
പേപ്പറ് ഇരിക്കാൻ കിട്ടിയില്ലെങ്കിൽ വാഴയിലയിൽ ഇരുന്ന് ഉണരിക്കണം. അങ്ങനെ വാഴയിലയിൽ ഇരിക്കരുത്, പന്തിപ്പായയിൽ ഇരിക്കാൻ പറയും. പന്തിപ്പായ എന്ന് വെച്ചാൽ പുല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ്, അത് നോൺ കണ്ടക്ടറാണ്. അപ്പോൾ നോൺ കണ്ടക്ടറിൽ ഇരുന്ന് ഊണ് കഴിക്കണം എന്ന് പറയുന്നത് പോലെയാണ്. വലത്തെ കൈ അല്ലെങ്കിൽ ഇടത്തേ കൈ, വലത്തെ കൈ നിലത്ത് തൊടുമ്പോൾ ബയോസ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി കൈവഴിക്ക് എർത്ത് ചെയ്തു പോയാൽ കാലിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന വാതരോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുടെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ സാധിക്കും. എന്നിട്ട് പല്ല് തേക്കണം, പല്ല് ക്ലീൻ ചെയ്യാൻ. നാക്ക് പൊടിക്കണം, നാക്ക് ക്ലീൻ ചെയ്യാൻ. വായ കഴുകണം, വായ ക്ലീൻ ചെയ്യാൻ. അതുപോലെ കുളിക്കണം, ശരീരം ക്ലീൻ ചെയ്യാൻ. ഇത്ര എല്ലാം ക്ലീനിങ്ങാണ്, ക്ലീനിങ്ങാണ്. തലയ്ക്ക് കുളിക്കണം. തണുത്ത വെള്ളം കൊണ്ട് കുളിക്കുമ്പോൾ ബോഡി ടെമ്പറേച്ചർ കുറയും. അപ്പോൾ ബോഡി പെട്ടെന്ന് എനർജൈസ് ചെയ്യാൻ മെറ്റബോളിസം കൂട്ടും. ചൂടുവെള്ളത്തിൽ കുടിക്കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂടും, അത് കുറയ്ക്കാനായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടും. രണ്ടായാലും ശരീരത്തിന് വളരെ വളരെ നല്ലതാണ്. മെറ്റബോളിസം കൂടുമ്പോൾ എനർജി കിട്ടും, ഫ്രഷ്നസ് കൂടും. ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോഴത്തേക്കും ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോഴത്തേക്കും ഇമ്പ്യൂണിറ്റീസ് കുറേ പുറത്തേക്ക് പോകും, അപ്പോഴും എനർജി കിട്ടും. അത് കഴിഞ്ഞാൽ നമ്മൾ പൂജാമുറിയിൽ വന്ന് ഒരു 15 ദീർഘശ്വാസം എടുക്കുക. പല്ല് തേക്കുമ്പോൾ പല്ല് ക്ലീനാവും, നാക്ക് പൊടിക്കുമ്പോൾ നാക്ക് ക്ലീനാവും, കുളിക്കുമ്പോൾ ശരീരം ക്ലീനാവും. ദീർഘശ്വാസം എടുക്കുമ്പോൾ ലങ്സ് ക്ലീനാവും, ദീർഘശ്വാസം എടുക്കുമ്പോൾ ലങ്സ് ക്ലീനാവും. എന്നിട്ട് കുറച്ച് ഒരു 10 മിനിറ്റ് ദൈവദശകം ഉൾപ്പെടെയുള്ള മന്ത്രങ്ങൾ ചൊല്ലുക, മനസ്സ് ക്ലീനാവാൻ സാധിക്കും, മനസ്സ് ക്ലീനാവും. എന്നിട്ട് സൂര്യ നമസ്കാരം 2, 3, 4, 5 സൂര്യ നമസ്കാരം. 186 അസ്ഥികളാണ് ശരീരത്തിലുള്ളത്, 306 ജോയിൻറ്റുകളാണുള്ളത്. 306 ജോയിൻറ്റുകളും ഹാർമോണിയസ് എക്സർസൈസിന് വിധേയമാക്കുന്ന ഒരു എക്സർസൈസാണ് സൂര്യ നമസ്കാരം. അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 യോഗാസനങ്ങളാണുള്ളത്. ഈ 10 യോഗാസനങ്ങൾ റിപ്പീറ്റേഷൻ ഉൾപ്പെടെയുള്ള 10 യോഗാസനങ്ങൾ 10 സ്റ്റെപ്പായിട്ട് ചെയ്ത്, അങ്ങനെ 5 സൂര്യ നമസ്കാരം ചെയ്താൽ 50 യോഗാസനം ചെയ്യുന്ന എഫക്റ്റാണ്. അപ്പോൾ നമ്മൾ യോഗാസനം സെപ്പറേറ്റ് ചെയ്യുന്നതിന് പകരം സൂര്യ നമസ്കാരം ചെയ്താൽ, ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് ഡൽഹിയിൽ പറഞ്ഞിരിക്കുന്ന മാതിരി സൂര്യ നമസ്കാരം എന്ന് പറയുന്നത് സൺ സാല്യൂട്ടേഷൻ ഈസ് ദി കിങ് ഓഫ് ദി എക്സർസൈസസ്, വ്യായാമങ്ങളുടെ രാജാവെന്നാണ് ഈ സൂര്യ നമസ്കാരത്തിന് പറയുക. ഒരു ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഈ ഓടുന്നതിനും ചാടുന്നതിനും പകരം സൂര്യ നമസ്കാരം നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു കൾച്ചർ തന്നെ വന്നിട്ടുണ്ട് യോഗയുടെ കൂട്ടത്തിൽ. അപ്പോൾ അത് ശരീരത്തിന് നന്മ വരുത്തുന്ന ആചാരങ്ങളാണ്. അത് കഴിഞ്ഞൊരു 4-5 ഗ്ലാസ് വെള്ളം രാവിലെ 6 മണിക്കും 8 മണിക്കും ഇടയ്ക്ക് കുടിക്കുക. നമ്മുടെ ബ്ലഡ് ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ്, ബ്ലഡ് ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. മാത്രമല്ല ബ്ലഡിൻ്റെ ഫ്ലൂയിഡിറ്റി കൂട്ടും, ഹാർട്ടിൻ്റെ പ്രഷർ കുറയ്ക്കും. രക്തത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ കുടിക്കുമ്പോഴാണ് കിട്ടുക. 4-5 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ 2-3 ഗ്ലാസ് വെള്ളം ഈ ബ്ലഡ് റീടെയിൻ ചെയ്യും. വളരെ കുറച്ച് വെള്ളം മാത്രമേ പുറത്തേക്ക് പോകുള്ളൂ യൂറിനായിട്ട്. അത് യൂറിനായിട്ട് പോകുമ്പോഴും ശരീരത്തിലുള്ള ഇമ്പ്യൂരിറ്റി മുഴുവനും ശരി ബ്ലഡ് ക്ലീൻ ചെയ്യാനാണ് വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് എപ്പോഴൊക്കെ സാധിക്കുന്നു അപ്പോഴൊക്കെ വെള്ളം കുടിക്കുക. രാത്രി ഒരു രാത്രി ഉറങ്ങുമ്പോഴത്തേക്കും ഉറക്കത്തിൽ അതൊരു ബുദ്ധിമുട്ടാവുന്ന തോന്നുകയാണെങ്കിൽ 6-6.5 മണി വരെ വൈകുന്നേരം വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ 7 മണി വരെ വെള്ളം കുടിക്കാം. വെള്ളം സ്റ്റൊമക്കിൽ നിന്ന് തന്നെ ശരീരം വലിച്ചെടുക്കും. രക്തം ക്ലീൻ ചെയ്യാൻ വെള്ളം കുടിക്കുന്നത് പോലെ വേറെ ഒരു മാർഗവുമില്ല. രക്തം ക്ലീൻ ചെയ്യാൻ അപ്സുമേ സോമോ അബ്രവീര്യദന്തർവിശ്വാനി ഭേഷയാഹ അഗ്നിഞ്ച വിശ്വശംഭുവം ആപശ്ച വിശ്വഭേഷജി ആപശ്ച വിശ്വഭേഷജി. വെള്ളം എന്ന് പറയുന്നത് യൂണിവേഴ്സൽ മെഡിസിനാണ്, യൂണിവേഴ്സൽ മെഡിസിനാണ്. മരുന്ന് കഴിക്കുമ്പോഴും ആപ പ്രണീത ഭേഷജം വരൂധം തന്വേ മമാജോക്ത സൂര്യം നൃജേ ഇതമാപ പ്രവഹത. ഈ വെള്ളം തന്നെയാണ് ശരീരത്തിന് ജീവചൈതന്യമായിട്ട് നിലനിൽക്കുന്നത്. ഇതമാപ പ്രവഹതയൽ കിഞ്ച ദുരിതം മയി യദ്വാഹമഭി ദുദ്രോഹ യദ്വാശ്യേപാ ഉദാനൃതം ആപോ അദ്യാന്വചാരിഷം. ആ വെള്ളം കുടിക്കുന്നതിൻ്റെ മഹത്വം വേദങ്ങളിൽ തലങ്ങും വിലങ്ങും പറയുന്നുണ്ട്. നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ വെള്ളം പോലെ വേറെ ഒന്നുമില്ല. ആവശ്യമില്ലാത്ത ഷുഗറ് സോൾട്ട് എല്ലാം കളയാൻ വെള്ളം. രാവിലെ ജലപാന വ്രതം എന്നാ അതിന് പറയുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പൊക്കെ വെള്ളം കുടിക്കുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. ഇത് നമ്മുടെ ആചാരത്തിൻ്റെ ഭാഗമാണ്. ജലപാന വ്രതം എന്ന് പറഞ്ഞാൽ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ശരീരത്തിന് നന്മ വരുത്തുന്ന ആചാരങ്ങൾ. അത് കഴിഞ്ഞാൽ ഭക്ഷണത്തിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കുക. ഈ ചോറ് ഭക്ഷണം ഇഡ്ഡലി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ സലൈവറി ഗ്ലാൻഡ് ആക്റ്റീവ് ആവും.
ആ സലൈവ അകത്തേക്ക് പോയതിന് ശേഷമാണ് ഭക്ഷണം അകത്തേക്ക് പോകുന്നത്. സലൈവയിൽ ടയാലിൻ എന്നൊരു കോമ്പൗണ്ട് ഉണ്ട്. ടയാലിൻ PTYALIN ടയാലിൻ എന്നൊരു കോമ്പൗണ്ട് ഉണ്ട്. ആ കോമ്പൗണ്ടാണ് ഡൈജസ്റ്റീവ് എൻസൈമുകളെ ആക്റ്റീവ് ആക്കുന്നത്. അപ്പം ഡൈജഷൻ പെർഫെക്റ്റ് ആക്കാൻ ഭക്ഷണത്തിന് മുമ്പ് ഇഷ്ടമുള്ള ഒരു പ്രാർത്ഥന, അതൊരു ശരീരത്തിന് നന്മ വരുത്തുന്ന ആചാരങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ രണ്ടൊക്കെ എണ്ണ തേച്ച് കുടിക്കാറുണ്ട്. നമ്മുടെ ലിപ്പോ പ്രോട്ടീൻ ലിങ്കേജ് സ്കിന്നിന് സംരക്ഷണം നൽകാനാണ്. കാച്ചിയ വെളിച്ചെണ്ണ കൊണ്ട് ആണ് പണ്ട് കുളിക്കുക. ഇപ്പോൾ കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്. അതിലുള്ള പൈറസീൻ എന്ന കോമ്പൗണ്ടാണ് ത്വക്കിലുള്ള രോഗാണുക്കളെ ഇല്ലാതെയാക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കലും ഇരുമ്പ് ചീനച്ചട്ടിയിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് അനീമിയ ഉണ്ടായിരുന്നില്ല കേരളീയർക്ക്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ, സ്റ്റീൽ ചീനച്ചട്ടിയിലല്ല, ഇരുമ്പ് ചീനച്ചട്ടിയിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിച്ചിരുന്ന കാലത്ത് കേരളീയർക്ക് അനീമിയ 0.2% ഉണ്ടായുള്ളൂ. ഇപ്പോൾ 62% പേർക്ക് അനീമിയ ഉണ്ട്. ഒന്നില്ലെങ്കിൽ സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ ടെഫ്ലോൺ കോട്ടഡ് പാത്രം മാത്രമേ നമ്മൾ ഉപയോഗിക്കുക. അപ്പം അങ്ങനെ ഒരാഴ്ചത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇരുമ്പ് ആ ഇരുമ്പ് പാത്രത്തിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് ലഭിക്കുമായിരുന്നു. ഇപ്പം അതില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ആചാരമുണ്ട്, വളരെ നല്ല ആചാരമാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് അകത്തേക്ക് വരുമ്പോൾ കൈയും കാലും മുഖവും കഴുകുക. കാല് കഴുകുമ്പോൾ ബ്രെയിനാണ് തണുക്കുന്നത്. നമ്മുടെ തലയ്ക്ക് തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് ഡോക്ടറുടെ അടുത്തേക്ക് പോയാൽ ആദ്യം ആ ഡെസ്കിൽ കിടക്കാൻ പറഞ്ഞിട്ട് കാലിൻ്റെ ചുവട്ടിൽ അങ്ങനെ ഒരു കമ്പി കൊണ്ട് വരയ്ക്കും, കാല് പുറകോട്ട് എടുക്കുന്നുണ്ടോ എന്ന് നോക്കാം. കാലിൻ്റെ ചുവട്ടിൽ പാദത്തിൽ വരയ്ക്കുമ്പോൾ കാല് പുറകോട്ട് ജെർക്ക് ചെയ്ത് എടുക്കുന്നുണ്ടെങ്കിൽ തലച്ചോറ് പെർഫെക്റ്റ് ആണെന്നാണ് അർത്ഥം. ഇപ്പം കാല് കഴുകുക എന്ന് വെച്ചാൽ കാലിലെ ചെളിയും പൊടിയും മറ്റും കളയുക എന്നത് മാത്രമല്ല അർത്ഥം. കാല് കഴുകുക എന്ന് വെച്ചാൽ തലച്ചോറ് തണുക്കാനുള്ളതാണ്. നമ്മൾ റോഡിലൂടെ നടക്കുമ്പോൾ വീട്ടിലൂടെ നടക്കുമ്പോഴത്തേക്കും ചെരിപ്പുമായിട്ട് ഒരഞ്ഞ് കാലിലുണ്ടാകുന്ന ചൂട് മുഴുവനും എഫക്റ്റ് ചെയ്യുന്നത് തലച്ചോറിനാണ്. കാലിലുണ്ടാകുന്ന റബ്ബിങ് ഹീറ്റ് എഫക്റ്റ് ചെയ്യുന്ന തലച്ചോറിനാണ്. അത് ഒഴിവാക്കാൻ ബെസ്റ്റ് മെത്തേഡ് കാല് കഴുകുക. കൈ കഴുകുന്നത് കയ്യിലുള്ള രോഗാണുക്കൾ ഇല്ലാതെയാക്കാൻ, മുഖം കഴുകുന്നത് മുഖം ഫ്രഷാക്കാൻ. ഈ സ്കിന്നിനേക്കാൾ 7 ഇരട്ടി ആക്റ്റീവാണ്. അപ്പം മുഖം കഴുകുന്നത് കൊണ്ട് വളരെ നല്ല രീതിയിലുള്ള എനർജി നമുക്ക് ലഭിക്കും. മുഖത്തിലും കണ്ണിലും മൂക്കിലും വായിലും നാക്കിലും ചെവിയിലൊക്കെ പോയിരിക്കാൻ സാധ്യതയുള്ള പൊടികളും രോഗാണുക്കളും എല്ലാം നീക്കം ചെയ്യാനും നമുക്ക് മുഖം കഴുകുന്നതിലൂടെ സാധിക്കും. ഇങ്ങനെ കുറേ ആചാരങ്ങൾ, നമ്മളുടെ ശരീരത്തിന് നന്മ വരുത്തുന്ന ആചാരങ്ങളുണ്ട്. നിന്ന് മൂത്രമൊഴിക്കരുതെന്ന് പറയുന്ന ആചാരമുണ്ട്. അതിൻ്റെ ഇംപ്ലിക്കേഷൻ നിങ്ങൾക്ക് തന്നെ അറിയാം. അതുപോലെ തന്നെ വടക്കോട്ട് തല വെച്ച് കിടക്കരുത്, തെക്കോട്ടും തല വെച്ച് കിടക്കരുത്. വടക്കോട്ടും തെക്കോട്ടും വയ്ക്കുന്ന ഭൂമിയുടെ മാഗ്നറ്റിക് മെറിഡിയന് പാരലലായിട്ട് കിടക്കുകയാണ്. ബെസ്റ്റ് കിഴക്കോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാട്ട് വെച്ച് കിടക്കാം. ബെസ്റ്റ് കിഴക്കോട്ടാണ്, സെക്കൻഡ് ഓപ്ഷൻ പടിഞ്ഞാട്ട്. അപ്പോൾ ഇതിന് കാരണം ഭൂമിയുടെ മാഗ്നറ്റിക് മെറിഡിയന് പാരലലായിട്ട് കിടന്നാൽ ഹീമോഗ്ലോബിൻ തലച്ചോറിൽ ബ്ലോക്ക്ഡ് ആവും. ഹീമോഗ്ലോബിൻ ബ്ലോക്കഡ് ആയി കഴിഞ്ഞാൽ തലവേദന ഉണ്ടാവും, പഠിച്ചത് മറന്നു പോകും, മൈഗ്രെയിൻ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ കുറേ ആചാരങ്ങളുണ്ട് നമ്മളുടെ പഴയ കാലത്ത് നമ്മൾ ചെയ്തിരുന്നത്. ക്ഷേത്രത്തിലേക്ക് പോവുക, ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുക, ഇതൊക്കെ ശരീരത്തിന്, ക്ഷേത്രത്തിലെ ലൈറ്റ് എനർജി, ഹീറ്റ് എനർജി, സൗണ്ട് എനർജി, കെമിക്കൽ എനർജി, 4 എനർജിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ വരുന്ന 30 PPM ലെവലിലുള്ള ഓസോൺ അത് മൂക്കിലൂടെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ലങ്സ് വളരെയേറെ ശുദ്ധീകരിക്കാൻ, ആസ്മ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ മാറ്റാനും ഒക്കെ ആൽമര പ്രദക്ഷിണം കൊണ്ട് സാധിക്കും. 8 മണിക്ക് മുമ്പ് കാറ്റില്ലാതെ മഴയില്ലാത്ത സമയത്താണ് അത് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ ധാരാളം ആചാരങ്ങൾ, കഞ്ഞിയും പയറും കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അത്താഴം കുറച്ച് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നല്ലതാണ്. നോൺ വെജിറ്റേറിയൻ ഒക്കെ രാത്രി കഴിക്കുന്നത് എന്ത് ഡേഞ്ചറസ് ആണെന്നറിയാമോ? ഇപ്പം ഇന്നലത്തെ റിപ്പോർട്ട് നിങ്ങൾ കണ്ടു കാണും, കേരളം ലോകത്തിൽ ക്യാൻസറിൻ്റെ റേറ്റിൽ 1 ആണ്. ലോകത്തിൽ ക്യാൻസറിൻ്റെ റേറ്റിൽ കേരളം 1 ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഡോക്ടർ വി പി ഗംഗാധരൻ സാറ് പറയാറുണ്ട്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇറച്ചി ചുട്ട് കഴിക്കുക, ഇറച്ചി എന്തൊക്കെയോ ആക്കി കഴിക്കുക, പൊറോട്ടയല്ല പ്രശ്നം, പൊറോട്ടയുടെ കൂടെ കഴിക്കുന്ന ഇറച്ചിയാണ്. ഇത്രയും അധികം നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാരുമില്ല. അതും ക്രൂഡായിട്ട് വളരെ മോശമായ രീതിയിൽ പാചകം ചെയ്തൊക്കെ ഇറച്ചി കഴിക്കുക. പകരം നല്ല വെജിറ്റേറിയൻ കഴിച്ചു നോക്കുക, ശരീരത്തിന് എത്ര നന്നായിരിക്കും. നമ്മുടെ പുട്ടും കടലയും ഉണ്ട്, ഇഡ്ഡലിയും സാമ്പാറും ഉണ്ട്, ദോശയും ചട്നിയും ഉണ്ട്. എത്ര ഐഡിയൽ ഫുഡാണ് അതെല്ലാം അറിയാം. കഞ്ഞിയും പയറും കഴിക്കുക, കഞ്ഞിയും ചമ്മന്തി കഴിക്കുക, ചുട്ട പപ്പടം ചേർത്ത് ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം നമ്മുടെ ആചാരത്തിൻ്റെ ഭാഗമായിരുന്നു.
ആചാരത്തിൻ്റെ ഭാഗമായിരുന്നു. ഈ ഈ ആചാരത്തിൻ്റെ ഭാഗമായ ജീവിത ശൈലി കൊണ്ട് ശരീരത്തിന് എത്ര ആരോഗ്യം നമുക്ക് കിട്ടാം. ആ ആരോഗ്യമായിരുന്നു കേരളീയരുടെ രഹസ്യം തന്നെ. ആ ഓണത്തിന് വഞ്ചികളിയിലൊക്കെ തളരാതെ ഇവരൊക്കെ വഞ്ചി തുഴയുന്നതിന് കാരണം ഇതുമാതിരിയുള്ള ഭക്ഷണവും ഇതുമാതിരിയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയാണ്. ഇലക്കറികൾ ധാരാളം കഴിച്ചിരുന്ന ഒരു കാലം, വെജിറ്റബിൾസ് ധാരാളം കഴിച്ചിരുന്ന ഒരു കാലം, അതുപോലെ പയറും അതുമാതിരിയുള്ള ധാരാളം കഴിച്ചിരുന്ന കാലം, കഞ്ഞിയും നെയ്യും കൂട്ടി ഉണയിച്ചിരുന്ന കാലം, ഇതെല്ലാം നമ്മളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യമായിരുന്നു. ഇന്ന് വേണ്ടതിനും വേണ്ടാത്തതിനും രോഗമുണ്ട് എന്ന് ധരിച്ചും ധരിപ്പിച്ചും വേണ്ടാത്ത സർജറി നടത്താം, വേണ്ടാത്ത രീതിയിൽ ഈ കർമ്മ ന്യൂസിൻ്റെ ഉടമസ്ഥൻ വിൻസ് മാത്യു ഞങ്ങളെ വലിയ സുഹൃത്തുക്കളാണ്. വിൻസ് മാത്യു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊരു ചെറിയ ചികിത്സയ്ക്കായിട്ട് ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഒരു മുഴയെ ഉണ്ടായിരുന്നു, അത്ര ഒരു മുഴ കയ്യിലോ ശരീരത്തിലോ എവിടെയോ ചെറിയൊരു മുഴ. അപ്പോൾ ഉടനെ ഡോക്ടർ പറഞ്ഞു ഇതിപ്പോൾ സർജറി നടത്തണം, ഇല്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞു. പിന്നെ പലരെയും കാണിച്ചു. അവസാനം അദ്ദേഹം ആസ്ട്രേലിയയിലേക്ക് തിരിച്ചുപോയി. ആസ്ട്രേലിയയിൽ പോയിട്ട് അവിടെ പോയിട്ട് കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ളതാണ്, ഇതിനൊന്നും വലുതായിട്ട് പേടിക്കാനൊന്നുമില്ല, കേരളത്തിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സർജറി നടത്തുന്നത്. വേണ്ടതിനും വേണ്ടാത്തതിനും സർജറി നടത്തി ആശുപത്രിക്ക് കമ്മീഷൻ പറ്റാനും ഡോക്ടർക്ക് കമ്മീഷൻ പറ്റാനും എല്ലാം നടക്കുന്നത്. ആ മുഴ തന്നെ കുറേ കഴിയുമ്പോൾ തന്നെ തന്നെ പോയി. അപ്പം അദ്ദേഹം വിളിച്ച് പറയുകയായിരുന്നു ഇത്രയും അധികം. ഞാൻ മെഡിസിൻസിനെ കുറിച്ച് കർമ്മ ന്യൂസിൽ ഒരു ചോദ്യോത്തരം കൊടുത്തിരുന്നു. എൻ്റെ സബ്ജക്റ്റ് ബയോകെമിസ്ട്രിയുമാണ്, എൻ്റെ സബ്ജക്റ്റ് ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രിയുമാണ്. ഈ മരുന്നുകളുടെ സൈഡ് എഫക്റ്റും ബാക്കിയുള്ളതെല്ലാം കൊടുത്തിരുന്നു. അത് കണ്ടിട്ട് അതൊരു വൈറലായിട്ട് പോയപ്പോഴത്തേക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ എന്നോട് വിളിച്ചു പറയുമായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം നമ്മളൊക്കെ വെറുതെ രോഗമുണ്ടെന്ന് വിചാരിച്ച് നമ്മളെ കാലാവസ്ഥ മാറി തുമ്മലും തുടങ്ങി എന്ന് പറഞ്ഞിട്ട് നമ്മളെ തുമ്മലൊക്കെ ഡേഞ്ചറസ് ആണെന്ന് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ചുമ ഈ രാഹുൽ ഡോക്ടർ രാഹുൽ വളരെ അസ്വസ്ഥനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വർടൈസ്മെൻ്റൊക്കെ കണ്ടിട്ടില്ലേ, എന്തൊരു അഡ്വർടൈസ്മെൻ്റ് അവരവരുടെ പ്രോഡക്റ്റ് വിറ്റ് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മരുന്നുകളും പോഷക ഗുണങ്ങളുള്ള പല ടോണിക്കുകളും പല പ്രോഡക്റ്റുകളൊക്കെ നമ്മളെ കൊണ്ട് തീറ്റിക്കാനും മരുന്ന് തീറ്റിക്കാനും. ശരിക്ക് കേരളീയരാണ് പറ്റിക്കാൻ എളുപ്പം. 300 രൂപ കിറ്റ് കൊടുത്ത് കേരളീയരെ പറ്റിക്കാമെന്ന് തെളിയിച്ച മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത്. അതുപോലെ ഡോക്ടർമാർക്ക് നിങ്ങളെ പറ്റിക്കാം, ജ്യോതിഷ്യന്മാർക്ക് നിങ്ങളെ പറ്റിക്കാം, ഈ ജ്വാതകത്തെ നക്ഷത്ര ഫലം പറയുന്നവർ നിങ്ങളെ പറ്റിക്കാം, ഈ വഴിയിൽ കാണുന്ന സകല മരുന്നുകളും ഇലകളും അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെ പ്രയോജനപ്പെടും ഇങ്ങനെ പ്രയോജനപ്പെടും ഇത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് പറ്റിക്കാം. എത്ര എളുപ്പത്തിലാണ് കേരളീയരെ പറ്റിക്കാൻ പറ്റുന്നത്! സാക്ഷര കേരളത്തിലെ ജനത പറ്റിക്കപ്പെടാൻ പറ്റിയതിലാണ് സാക്ഷരതയുള്ളത്. എല്ലാ വിധത്തിലും പറ്റിക്കലാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളുടെ ശരീരത്തിന് ആരോഗ്യം വരുത്തുന്ന ആചാരങ്ങളിൽ, മനസ്സിന് ആരോഗ്യം വരുത്തുന്ന ആചാരങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ശരീരത്തിന് ആരോഗ്യം വരുത്തുന്ന ആചാരങ്ങൾ ഇനിയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടത്തിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. പല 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 ഫുഡുകൾ പണ്ടുണ്ടായിരുന്നു. തവിട് കഴിക്കുക, തവിട് അടയുണ്ടാക്കി കഴിക്കുക, ഗോതമ്പ് ദോശ കഴിക്കുക, ഇതൊക്കെ ശരീരത്തിന് എത്ര നല്ലതാണെന്നറിയാമോ? നമ്മുടെ നിലനിൽപ്പിനാണ്, രോഗം വരാതിരിക്കാനുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ആചാരങ്ങളുടെ ഭാഗമാണ് ഇതെല്ലാം എന്നറിയാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.